സ്വാഗതം നിങ്ങൾക്കെല്ലാവർക്കും. ഇന്ന് ഞാൻ അമ്മയ്ക്ക് പകരം ഞാനാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ വഴുതിങ്ങ ബജ്ജിയും പിന്നെ കായ ബജ്ജിയും ആണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോളൂ. വീഡിയോ നിങ്ങൾ കണ്ടോളൂ. എനിക്ക് ബദലായിട്ട് മോനെയാണ് ഇൻ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അന്നും ചെയ്യാൻ പോണത് കായ ബജ്ജി വഴുതിരിങ്ങ ബജ്ജിയാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് ബജ്ജി തയ്യാറാക്കാം. അപ്പം ആദ്യം ചെയ്യാൻ പോണത് മാവ് പ്രിപ്പയർ ചെയ്യാം. ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ആദ്യം 2 കപ്പ് കടലപ്പൊടി. കടലപ്പൊടി വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി കുറച്ച് ചേർക്കാം. അപ്പോൾ കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ട് ഇരിക്കും. ഇതിന് വേണ്ടത് 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടീനെ ഫ്രിഡാക്കിയിട്ട് ചേർക്കും. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി അധികമാവാതെ ശ്രദ്ധിക്കണം. ആവശ്യത്തിന് ആദ്യം നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇങ്ങനെ വിതറി കൊടുക്കാം. വെള്ളം ആവശ്യത്തിന്. അപ്പം ഇങ്ങനെ നമുക്ക് പതുക്കെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം വെള്ളം. വല്ലാതെ കട്ടിയാവരുത്. അരിമാവിൻ്റെ പാകത്തിൽ ഇത് കുഴഞ്ഞു വരണം. ഈ 1 നുള്ള് കായപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കായയും വഴുതിനിങ്ങയും കട്ട് ചെയ്യണം. കായ നീളത്തിലും വഴുതിനിങ്ങ റൗണ്ടായിട്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വയ്ക്കണം. ഇടയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ തളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്മിലാക്കണം. മാവ് ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് പതുക്കെ എണ്ണയിലേക്ക് ഓരോന്ന് ഇതേമാതിരി മാവിലിട്ട് ആക്കിയിട്ട് എണ്ണയിലേക്ക് വഴുതിനിങ്ങ ബജ്ജി റെഡിയാക്കാൻ പോവുകയാണ്. കായ ബജ്ജിയും വഴുതിരിങ്ങ ബജ്ജിയും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി 4 മണി പലഹാരമാണ്. നിങ്ങൾക്കിത് സോസോ അല്ലെങ്കിൽ ചമ്മന്തിയോ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രുചിയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. കൺക്ലൂഷൻ പറയാൻ എൻ്റെ മോനും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. കൂടല്ലാതെ ട്രൈ ചെയ്ത് ഉണ്ടാക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ പുതിയ വിഷയമായിട്ട് വീണ്ടും വരാം. സൈനിങ് ഓഫ് അഭിനവ് ചന്ദ്ര.